ഹൈ ഓൾ, വെൽക്കം ബാക്ക് ടു ഫാബുലസ് ലൈഫ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മെയ്യിലേക്കുള്ള പ്ലാനിംഗ് വീഡിയോ ആയിട്ടാണ്. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും ചെയ്യാന്ന് കരുതി. കഴിഞ്ഞ മാസം വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ലാ ഈ മാസം വീഡിയോസൊക്കെ ഉണ്ടാവും. മാർച്ച് ലാസ്റ്റിലായിരുന്നു ഞാൻ ഡ്രീം ലൈഫ് കോച്ചിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ മാസം മുഴുവനും ബിസി ആയിരുന്നു, ഒരുപാട് പേരുടെ കോച്ചിങ് ഉണ്ടായിരുന്നു, പിന്നെ നോമ്പും കൂടി ആയിരുന്നല്ലോ, അപ്പോൾ എനിക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴും കോച്ചിങ് തുടർന്ന് പോകുന്നുണ്ട്, പക്ഷേ യൂട്യൂബിന് വേണ്ടിയിട്ടൊരു നല്ലൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസ് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ പ്രതീക്ഷ. വേറെയും ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ല, ഒരു 2 വർഷം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ലെവലിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ മറന്നുപോയ മറ്റൊരു കാര്യം, Q&A വീഡിയോ, അത് ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസൊക്കെ അവിടെ തന്നെയുണ്ട്, കമ്മ്യൂണിറ്റി ടാബിലുണ്ട്. ആ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഒരുപാട് നല്ല നല്ല ചോദ്യങ്ങൾ അതിലുണ്ട്, അതിനൊക്കെ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. മെയ്യിലേക്കുള്ള പ്ലാനിൽ ആദ്യത്തേത് ഡ്രീംസ് മെയ്, മെയ്യിലുള്ള സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്. 2, റിമൈൻഡർ ഫോർ മൈസെൽഫ്, നമ്മൾക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്ന റിമൈൻഡർ. 3, ഗോൾസ് മെയ്, മെയ്യിലുള്ള ഗോൾസ് എന്തൊക്കെയാണ്, മെയ്യിലെ ലക്ഷ്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നോ അതൊക്കെ എഴുതി വെക്കുക. 4, സ്കിൽസ് ടു ഡെവലപ്പ് ഇൻ മെയ്, മെയ്യിൽ വളർത്തിയെടുക്കേണ്ട കഴിവുകൾ എന്തൊക്കെയാണ് എന്ന് എഴുതാനാണ് ആ ഒരു ഭാഗം. 5, ബുക്സ് ടു റീഡ് ഇൻ മെയ്, ഈ മാസം വായിക്കാൻ ഉദ്ദേശിക്കുന്ന പുസ്തകം. 6, അഫർമേഷൻസ് മെയ്, മെയ്യിലേക്കുള്ള അഫർമേഷൻസ്. 7, വേർഡ് ഫോർ മെയ്, മെയ്യിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരൊറ്റൊരു വാക്ക്, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഒരൊറ്റ വാക്ക് അത് എഴുതുക. നമ്മളെല്ലാ മാസവും എഴുതാറുണ്ടല്ലേ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ക്രിയേറ്റ് അല്ലെങ്കിൽ വിന്നർ, നിങ്ങളൊരു വിന്നർ ആവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വേർഡ് റിപ്പീറ്റ് ചെയ്ത് പറയാം, വിന്നർ. അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഏത് സിറ്റുവേഷനിലും പോസിറ്റീവായിട്ടിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവ്. അതായത് ഏത് അവസ്ഥയിലും നിങ്ങൾക്ക് ഈ ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ കാം ഡൗൺ ചെയ്യാൻ പറ്റണം. നിങ്ങൾക്ക് നിങ്ങൾ ആരാണ് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഒരൊറ്റ വാക്കിൽ നിങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണം. അത്തരത്തിലുള്ളൊരു വാക്ക് പാഷൻ അല്ലെങ്കിൽ പ്രയോറിറ്റി. ഇപ്പോൾ നിങ്ങൾ എല്ലാറ്റിനോടും പേടിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, എല്ലാ കാര്യത്തെയും, ആൾക്കാരെ പേടി അല്ലെങ്കിൽ ജീവികളെ പേടി, എല്ലാറ്റിനോടും പേടി, എന്ത് കാര്യവും ചെയ്യാൻ പേടി, അങ്ങനെയുള്ള ഒരാൾക്ക് ധൈര്യം അല്ലെങ്കിൽ കറേജ് എന്നുള്ളൊരു വാക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിലുള്ള വേർഡായിട്ട് സെറ്റാക്കാം. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ ഇമ്പോർട്ടൻറ്റ് അതിനനുസരിച്ച് ഒരു വേർഡ് സെറ്റ് ചെയ്യുക. നിങ്ങൾ മെയിലേക്ക് സെലക്ട് ചെയ്ത വേർഡ്, ആ ഒരു ഒറ്റ വാക്ക് ഏതാണ് എന്ന് താഴെ കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആൾക്കാർക്ക് അതൊരു ഹെൽപ്പാവും. എന്തുകൊണ്ട് ആ വേർഡ് സെലക്ട് ചെയ്തു എന്നുകൂടി ഒന്ന് വിശദീകരിച്ചാൽ വളരെ നല്ലതായിരുന്നു. കൂടുതൽ വേർഡ്സ് കമൻറ്റിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ അടുത്ത മാസങ്ങളിലും നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. 8, മെയ് ജേണൽ, മെയ്യിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന ജേണൽ ഏതൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് നോട്ട് ചെയ്ത് വെക്കുക. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വർക്ക് ജേണൽ, സ്റ്റഡി ജേണൽ, കുക്കിംഗ് ജേണൽ, ഫിറ്റ്നസ് ജേണൽ, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ജേണൽ, ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ജേണലും നിങ്ങൾക്ക് എഴുതാം. എങ്ങനെയാണ് ജേണൽ എഴുതേണ്ടതെന്ന് ഇതിന് മുൻപ് തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 9, പ്രെയർ ബക്കറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക, മെയ്യിലേക്കുള്ള പ്രാർത്ഥന ബക്കറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. നിങ്ങൾക്ക് ഈ മാസം ദൈവത്തോട് ആവർത്തിച്ച് ചോദിക്കേണ്ട പ്രാർത്ഥനകൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. 10, ഡ്രീം ലൈഫ് സ്ക്രിപ്റ്റിംഗ്, അതായത് നിങ്ങളുടെ ലൈഫ് ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കണം, അതിനെക്കുറിച്ച് നിങ്ങളുടെ സ്വപ്നം അത് ക്ലിയർ ആയിട്ട് എഴുതി വെക്കുക. ഫ്യൂച്ചറിലുള്ള നിങ്ങൾ എങ്ങനെയായിരിക്കണം, ആ ഒരു ഡ്രീം അത് ക്ലിയർ ആയിട്ട് എഴുതുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മെയ് മാസത്തെ പ്ലാനറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഞാൻ എങ്ങനെയാണ് ഈ മാസം പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് പറയാം. ആദ്യത്തേത് ഡ്രീംസ് മെയ്, അതിൽ ഞാൻ എഴുതിയിരിക്കുന്നത് കുറച്ചുകൂടി ഒന്ന് സിസ്റ്റമാറ്റിക് ആവണം, ലൈഫിനെ കുറച്ചുകൂടി ഒന്ന് ഡിസിപ്ലിൻഡ് ആയിട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ ഏകദേശം ഒരു ഡിസിപ്ലിനിലാണ് പോകുന്നത്, പക്ഷേ കുറച്ച് കാര്യങ്ങൾ ലൈഫിൽ മിസ്സിംഗ് ഉണ്ട്, ആ കാര്യങ്ങൾ കൂടി ആഡ് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകണം എന്നാണ് എഴുതിയിട്ടുള്ളത്. 2, റിമൈൻഡർ ഫോർ മൈസെൽഫ്, ഫിയർ ഈസ് നോർമൽ, ഭയം എന്ന് പറയുന്നത് അത് നോർമലാണ്, സ്റ്റാർട്ട് ചെയ്യുക, അതിനെ ഫേസ് ചെയ്യുക, തുടങ്ങുക, ആ ഒരു ഭയത്തെ നേരിടുക, അതാണ് എനിക്ക് ഒരു റിമൈൻഡറായിട്ട് ഞാൻ എഴുതിയിട്ടുള്ളത്. ഒരുപാട് പുതിയ കാര്യങ്ങൾക്ക് തുടക്കമിടാനുണ്ട്, പക്ഷേ ചെറിയൊരു ഭയം കാരണം ഞാനത് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ഒരു റിമൈൻഡർ. ഭയം എന്ന് പറയുന്നത് നോർമലാണ്, എന്ത് കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയം ഉണ്ടാവും, പക്ഷേ അതിനെ ഫേസ് ചെയ്യുക, ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭയം അത് ഓടിക്കോളും. 3, ഗോൾസ് ഇൻ മെയ്, മെയ്യിലുള്ള ഗോൾസ്, ഒന്ന് കോച്ചിങ് എല്ലാം കൃത്യസമയത്ത് ഫിനിഷ് ചെയ്യുക, പിന്നെ വീക്ക്ലി 2 വീഡിയോസ് അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, അതിനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്തത് കൂടുതൽ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക, അതുപോലെ രാത്രി 10 മണിക്ക് ഉറങ്ങുക, ഇത്രയും ഗോൾസാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. 4, സ്കിൽസ് ടു ഡെവലപ്പ് ഇൻ മെയ്, അത് ഞാൻ എഴുതിയിരിക്കുന്നത് എല്ലാ ഗോൾസിലും കൃത്യമായിട്ടുള്ള ഫോക്കസ് കൊടുക്കുക എന്നാണ്.
ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നോർമലി എനിക്ക് ഒരു ഭാഗത്ത് ഫോക്കസ് കൊടുക്കുമ്പോൾ മറ്റേ ഭാഗം അങ്ങ് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകാറുണ്ട്. ഇത് ഒരുപോലെ ഒന്ന് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആ ഒരു കഴിവാണ് എനിക്ക് ആ ഒരു ബാലൻസിങ്, ഇത് കുറച്ചുകൂടി ഒന്ന് ബാലൻസ് ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ, അപ്പോൾ ഒന്നുകൂടി ഒന്ന് ബാലൻസ് ചെയ്യാനുണ്ട്. ആ ഒരു കഴിവിൽ കുറച്ച് ഫോക്കസ് കൊടുക്കണം ഈ ഒരു മാസം, ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കണം. 5, ബുക്സ് ടു റീഡ് ഇൻ മെയ്. മെയ്യിൽ വായിക്കാൻ ഉദ്ദേശിക്കുന്ന പുസ്തകം ദ ഫോർ എഗ്രിമെൻറ്റ്സ് എന്ന് പറയുന്ന പുസ്തകമാണ്. അതൊരു വിസ്ഡം ബുക്കാണ്, ഒരുപാട് അറിവുകൾ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു പുസ്തകമാണത്. അപ്പോൾ അത് വായിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്തായിരുന്നു ആ പുസ്തകത്തിൽ എന്നുള്ളത്. 6, അഫർമേഷൻസ് മെയ്. ഐ എം ഇൻ കൺട്രോൾ. ഐ ബിലീവ് ഇൻ മൈ സെൽഫ് ആൻഡ് മൈ എബിലിറ്റീസ്. ഐ ആം ഫിയർലെസ്. ഇത്രയും കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഐ ആം ഇൻ കൺട്രോൾ എന്നെഴുതാൻ കാരണം, ഇപ്പോൾ മൊബൈൽ സ്ക്രോളിങ് അത് ഇടയ്ക്ക് നമുക്കിപ്പോൾ ടെൻഷനൊക്കെ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ് ഇത്, മൊബൈൽ സ്ക്രോൾ ചെയ്യുക. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഐ മീൻ കൺട്രോൾ. അതുപോലെ തന്നെ ഷുഗറി ഫുഡ് കഴിക്കുന്നത്, അതുകൊണ്ടാണ് ഐ മീൻ കൺട്രോൾ എന്ന് ഞാൻ എഴുതിയിട്ടുള്ളത്. അടുത്തത്, ഐ ബിലീവ് ഇൻ മൈ സെൽഫ് ആൻഡ് മൈ എബിലിറ്റീസ്. ഞാൻ എന്നിലും എൻ്റെ കഴിവിലും വിശ്വസിക്കുന്നു. നമുക്ക് നമ്മളെ ഒരു വിശ്വാസം ഉണ്ടായാലും മാത്രമേ നമുക്ക് എന്തും നേടാൻ പറ്റുള്ളൂ. അത് നമുക്കറിയുന്ന കാര്യമാണ്. എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതിന് പകരം എന്തും എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്കതിനുള്ള കഴിവുണ്ട്, കരുത്തുണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് ഈസി ആവും. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു അഫർമേഷൻ എഴുതിയത്. പിന്നെ ഐ എം ഫിയർലെസ്, എനിക്ക് പേടിയില്ല എന്ന് എന്നെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ ഒരു ഫിയർലെസ് എന്ന് കൊടുത്തത്. നമുക്ക് വേണേൽ ഇപ്പോൾ ഫിയർലെസ് പോലുള്ള വാക്കുകൾ വേണ്ടാന്നാണെങ്കിൽ, അതിലൊരു നെഗറ്റീവ് തോന്നുന്നുണ്ടെങ്കിൽ ഐ ആം കറേജിയസ് എന്ന അഫർമേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് ഫിയർലെസ് ആണ്, അതുകൊണ്ടാണ് ഞാനത് ആ ഒരു അഫർമേഷൻ തന്നെ എടുത്തത്. 7, വേർഡ് ഫോർ മെയ്. അത് ഞാൻ വില്ലിംഗ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ തയ്യാറാണ് ഓരോ കാര്യങ്ങളും ചെയ്യാൻ, ഞാൻ തയ്യാറാണ് എല്ലാറ്റിനും തയ്യാറാണ്. ആ ഒരു അങ്ങനെ ചിന്തിച്ചിട്ടാണ് വില്ലിംഗ് എന്ന് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ മാസമൊക്കെ ഡിസിപ്ലിൻ, അതുപോലെ കൺസിസ്റ്റൻസി ഇങ്ങനെയുള്ള വാക്കുകളായിരുന്നു. ഹാർഡ് വർക്ക് ഇതൊക്കെ ആയിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ ഞാൻ സെലക്ട് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ചുകൂടി ഒന്ന് സ്മൂത്ത് ആയിട്ട് വില്ലിംഗ്, ഞാൻ തയ്യാറാണ് അങ്ങനെയാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. 8, ജേണൽ ഫോർ മെയ്. മെയ്യിലേക്കുള്ള ജേണൽ, അത് വർക്ക് ജേണലും ബാലൻസിങ് ലൈഫ് ജേണലുമാണ് ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്നത്. മെയ്യിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട സ്കില്ല്, വളർത്തിയെടുക്കേണ്ട കഴിവിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഇവിടെ വരുന്നത്, ബാലൻസിങ് ലൈഫ്. അപ്പോൾ ഇത് ജേണലായിട്ട് എഴുതുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഒരുമിച്ച് നടക്കും. പിന്നെ 9, പ്രെയർ ബക്കറ്റ് ലിസ്റ്റും ഡ്രീം ലൈഫ് സ്ക്രിപ്റ്റിങ്ങും, ഇത് രണ്ടും ഞാൻ കുറച്ചുകൂടി പേഴ്സണലായിട്ടാണ് എഴുതിയിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ മെയ്യിലേക്ക് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിലൊരു കാര്യം പ്രത്യേകം നിങ്ങളെ റിമൈൻഡ് ചെയ്യാനുള്ളത്, ഇതിൽ നിങ്ങൾ ഗോൾസിൽ സെറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതിന് നല്ല പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളായിട്ട് എന്തൊക്കെ എഴുതിയോ അതിനൊക്കെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഏത് കാര്യം ഏത് സമയത്ത് ചെയ്യണം, ഏതൊക്കെ ദിവസം ചെയ്യണം എന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അത് ഈ മാസം തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ, അതൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അൻടിൽ ദെൻ, ബൈ ബൈ.